അതെ, ഈ ഓണത്തിന് ഒരു കാറോ സ്കൂട്ടറോ ഫ്രിഡ്ജോ ഒക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ഈ റീല് ഫുള്ളായിട്ട് കണ്ടേക്കണേ. സ്വർണോത്സവം 2026 AKGSMA, അതായത് ഗോൾഡ് മെർച്ചന്റ് അസോസിയേഷന്റെ സ്വർണോത്സവം പരിപാടി ഇന്ന് പ്രിൻസിൽ വെച്ചാണ് ഇനോഗ്രേഷൻ നടത്താൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പർച്ചേസിനും ഒരു സ്വർണോത്സവത്തിന്റെ കൂപ്പൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഭാഗ്യശാലിക്ക് ലക്കി ഡ്രോയിലൂടെ ഇതുപോലുള്ള കാറ്, സ്കൂട്ടർ, മൊബൈൽ ഫോൺ തുടങ്ങി ഒരുപാട് സമ്മാനങ്ങളാണ് AKGSMA ഒരുക്കിയിരിക്കുന്നത്. സ്വർണോത്സവം 2026 ഇവിടെ ഇനോഗ്രേഷൻ നടക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് ഗ്ലിംസസ് ഈ റീൽ നമുക്ക് കാണാം.